പ്രകൃതി സംരക്ഷണത്തിനായി ആയിരക്കണക്കിന് മുദ്രാവാക്യങ്ങളും അതിലൊരു ശതമാനം മാത്രം ആത്മാർത്ഥതയും ദൃശ്യമാവുന്ന പുതിയ കാലത്ത് രണ്ട് യുവാക്കൾ കാസർഗോഡ് നിന്നും കന്യാകുമാരിയിലേക്കൊരു യാത്ര നടത്തുകയാണ്. കടന്നുപോകുന്ന ജില്ലകളിലെ പ്രധാന കേന്ദ്രങ്ങളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് മരങ്ങളും തൈകളും വെച്ചുപിടിപ്പിച്ചാണ് ഈ സംഘത്തിന്റെ യാത്ര. പ്രകൃതിക്കായി ഒരൽപ്പം കൂടി കരുതൽ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മലപ്പുറം സ്വദേശിയായ സെല്ലു എന്ന സൽമാനും കോഴിക്കോട്ടുകാരനായ നിഖിൽദാസും യാത്ര നടത്തുന്നത്. നമ്മൾ കാസർഗോഡ് ടു കന്യാകുമാരി വരെയാണ് നമ്മുടെ യാത്ര. ഓൾ കേരള ഹിച്ച് ഹൈക്കിംഗ് ആണ്. അതായത് മെയിനായിട്ട് നമ്മൾ നടന്നിട്ടും അതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് പിന്നെ ലോറികളും മറ്റൊക്കെ ആയിട്ട് ലിഫ്റ്റ് അടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഉദ്ദേശം എക്സ്പ്ലോറിങ്, പിന്നെ അതിൻ്റെ കൂടെ പ്രകൃതി സംരക്ഷണം. നാളേക്കായിട്ട് നമ്മൾ എല്ലാ ജില്ലകളിലും ഓരോ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ സ്കൂൾ കോമ്പൗണ്ട് അതുപോലെ കോളേജിനകത്തൊക്കെയാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ അതിനെ പരിപാലിക്കാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ അവിടെയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വെച്ചിട്ട് ഇനി മലപ്പുറത്തോട്ട് കയറണം. മലപ്പുറം ജില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് പാലക്കാട്, അങ്ങനെ എല്ലാ ജില്ലകളിലും വെച്ചിട്ട് അവസാനം കന്യാകുമാരി എൻഡ് ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു പ്ലാന്. നടുന്ന തൈകൾക്കെല്ലാം പിന്നീടും പരിചരണം കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ചെടികൾ നടുന്നത്. കാൽനടയായും കിട്ടുന്ന വാഹനങ്ങളിൽ കയറിപ്പറ്റിയും പൊതുഗതാഗതം ഉപയോഗിച്ചും അത്യുത്തര കേരളത്തിലെ മൊഗ്രാൽ പുത്തൂരിൽ നിന്ന് പ്രയാണം ആരംഭിച്ച ഈ യാത്ര ഇപ്പോൾ കോഴിക്കോട്ട് എത്തി നിൽക്കുകയാണ്. ഈ തലമുറയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും യാത്ര ചെയ്യുന്നത് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് കാര്യങ്ങൾ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഒരു പരിസ്ഥിതിയെ മലിനീകരിച്ചുകൊണ്ടാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഒരു വെഹിക്കിൾ യൂസ് ചെയ്തിട്ടല്ല, നമ്മൾ ഹിച്ച് ഹൈക്കിംഗ് അല്ലെങ്കിൽ നടന്നിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. അത് ഒന്നാമത് നമുക്ക് കോസ്റ്റിൻ്റെ കാര്യങ്ങളും ഫ്യൂവലിൻ്റെ അല്ലെങ്കിൽ മലിനീകരണം, ശബ്ദ മലിനീകരണം, എയർ പൊല്യൂഷൻ ഇതെല്ലാം നമുക്ക് ഒരുപാട് ഒഴിവാക്കാം നമ്മൾ ബൈക്ക് യൂസ് ചെയ്യാത്തത് കൊണ്ടും ഈ ഒരു ട്രാവൽ യൂസ് ചെയ്തതുകൊണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ഇത് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മരം തന്നെ നടണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു ഗുണം. അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്. പ്രകൃതിക്ക് നാളേക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ യാത്രയുടെ കൂടെ അത് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പ്രകൃതിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്. പിന്നിട്ട ജനത നമുക്കായി സമ്മാനിച്ച ഈ വരദാനത്തെ കോട്ടം തട്ടാതെ വരും തലമുറയ്ക്ക് വേണ്ടിയും സംരക്ഷിച്ചു നിർത്തണമെന്നാണ് ഈ യുവാക്കൾക്ക് പറയാനുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ന്യൂസ് ടാഗ് ലൈവ് TV സബ്സ്ക്രൈബ് ചെയ്യുക.